തികച്ചും വ്യത്യസ്തമായ ഒരു വീട് വേണം. അതിന് വേണ്ടിയിട്ട് ധാരാളം പഠനവും അന്വേഷണവും കഴിഞ്ഞ് വന്ന ഒരു ക്ലയൻറ്റ്. ആഗ്രഹങ്ങൾക്കനുസരിച്ചുള്ള ഒരു ഡിസൈൻ പൂർത്തീകരിച്ച് കൊടുത്തപ്പോൾ ഈ വീട് നമ്മുടെ നാട്ടിൽ നിർമ്മിക്കാൻ കഴിയുമോ എന്നായിരുന്നു അടുത്ത ചോദ്യം. അതിനുള്ള ഉത്തരമാണ് നിങ്ങൾ ഇനി കാണാൻ പോകുന്ന വീട്. വിശദമായി ഈ വീഡിയോ കാണുന്നതിൻ്റെ മുന്നേ ആയിട്ട് നിങ്ങൾ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അതോടൊപ്പം തന്നെ പുതിയ വീഡിയോസ് കാണുന്നതിന് വേണ്ടിയിട്ട് നോട്ടിഫിക്കേഷൻ കിട്ടുന്നതിന് വേണ്ടിയിട്ട് നിങ്ങൾ ബെൽ ബട്ടൺ പ്രസ് ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായങ്ങൾ വളരെ വിലപ്പെട്ടതാണ്. അതുകൊണ്ട് തന്നെ അത് കമൻസ് ആയിട്ടോ ലൈക്കായിട്ടോ നിങ്ങൾ രേഖപ്പെടുത്തണം. ഇതിൻ്റെ ഫേസ്ബുക്ക് ആൻഡ് ഇൻസ്റ്റാഗ്രാം പേജ് നിങ്ങൾ ലൈക്ക് ചെയ്യുക, ഫോളോ ചെയ്യുക. തൃശ്ശൂർ ജില്ലയിൽ വടക്കേക്കാട് എന്ന് പറഞ്ഞ സ്ഥലത്താണ് മിസ്റ്റർ ഷിഹാബ് അദ്ദേഹത്തിനൊരു വീട് ചെയ്യണം എന്നുള്ളൊരു ആഗ്രഹമായിട്ട് വരുന്നത്. വീട് വെക്കുന്നതിൻ്റെ ഒരു 2 വർഷം മുന്നെയാണ് അദ്ദേഹത്തിൻ്റെ ബ്രദറും കൂടെ എൻ്റെ അടുത്ത് വരുന്നത്. പ്രവാസികൾ കൂടുതൽ താമസിക്കുന്ന ഒരു ഏരിയയാണ് അവരുടെ ഒരു ലൊക്കേഷൻ. നാട്ടിൽ നല്ലൊരു വീട് വേണം എന്നുള്ളത് ക്ലയൻറ്റിൻ്റെ ഒരുപാട് കാലത്ത് ഒരു ആഗ്രഹമായിരുന്നു. ശരിക്കും നിയർ ബൈ ആയിട്ടുള്ള വീടുകളൊക്കെ അത്യാവശ്യം നല്ല വീടുകളായതുകൊണ്ട് ആര് കണ്ടു കഴിഞ്ഞാൽ ഒരു വൗ ഫീൽ എക്സ്റ്റീരിയറിൽ വരുന്ന രൂപത്തിലാവണം എന്നുള്ളൊരു ആഗ്രഹം ക്ലയൻറ്റിനുണ്ടായിരുന്നു. ശരി, അതിലേക്ക് അവർ കറക്റ്റായിട്ട് അവർക്കെന്ത് വേണം എന്നുള്ള ഒരു റിക്വയർമെൻറ്റ് അവർ തന്നിട്ടുണ്ടായിരുന്നു. ടോട്ടൽ ഈ പ്രോജക്റ്റിന് വേണ്ടിയിട്ട് അവർ സ്ഥലം മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നത് ഏകദേശം ഒരു 56 സെൻറ്റിൽ താഴെയായിരുന്നു. ആ ഒരു ലാൻഡിൻ്റെ ക്യാരക്ടർ റോഡ് ലെവലിൽ നിന്ന് ഏകദേശം ഒരു 8 അടിയോളം പൊങ്ങി നിൽക്കുന്ന രൂപത്തിലായിരുന്നു. ആ ലെവലിനെ എങ്ങനെ ട്രീറ്റ് ചെയ്യും, ആ ലെവലിൽ നമുക്ക് എങ്ങനെ ഒരു നല്ല എലവേഷൻ കൊണ്ടുവരും, അത് ആ ഏരിയയിൽ നിന്ന് എങ്ങനെ വ്യത്യസ്തമായിട്ട് നമുക്ക് കാണാൻ പറ്റും എന്നുള്ള രൂപത്തിലൊക്കെ ആയിരുന്നു അവരുടെ ഒരു കൺസേൺ ഉണ്ടായിരുന്നത്. 2013 നമ്മളൊരു മാഗസിനിൽ നിർമാൻ ഡിസൈൻസിൻ്റെ ഒരു വീട് റിനോവേറ്റ് ചെയ്ത കുറച്ച് പിക്ചേഴ്സും ഇതൊക്കെ കണ്ടു. അപ്പോൾ അത് നോക്കിയിട്ട് അതിൽ ഫോണിൽ നമ്മൾ വിളിച്ചിട്ട് ലൊക്കേഷൻ എടുത്തു. ആർക്കിടെക്ട് ഫൈസലിനെ കണ്ടു. അങ്ങനെ ഫൈസലിനായിട്ട് സംസാരിച്ചിട്ട് അന്ന് വീടിൻ്റെ ഒരു പ്ലാനൊന്നും ഉണ്ടായിരുന്നില്ല, ജസ്റ്റ് അത് കാണാമെന്നുള്ളൊരു ഉദ്ദേശം മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. എന്നിട്ട് അവിടെ ആ ലൊക്കാലിറ്റിയിലുള്ള 2-3 ഫൈസൽ ചെയ്ത വർക്കുകൾ നമ്മൾ കണ്ടിട്ട് നമ്മൾ സാറ്റിസ്ഫൈഡ് ആയിട്ടാണ് തിരിച്ചു വന്നത്. പക്ഷെ അപ്പോഴൊന്നും വീട് വെക്കണം എന്നോ അങ്ങനെയുള്ളൊരു കൺസെപ്റ്റൊന്നും നമ്മളെ മനസ്സിലുണ്ടായിരുന്നില്ല. പിന്നെ ഒരു 2015 ആയപ്പോഴാണ് നമുക്ക് ഇങ്ങനെ വീടിൻ്റെ ഒരു ഐഡിയ വരുന്നതും. നേരെ ഫൈസലിനെ തന്നെ കോൺടാക്ട് ചെയ്തു. അവിടെ പോയി നമ്മൾ ഐഡിയാസൊക്കെ ഷെയർ ചെയ്തു. ഏകദേശം ഒരു 6 മാസം സമയമെടുത്തിട്ടാണ് ഇതിൻ്റെ പ്ലാനിങ്ങും അതുപോലെ തന്നെ എക്സ്റ്റീരിയർ വ്യൂ ഒക്കെ ഫിക്സ് ചെയ്യുന്നത്. നമ്മുടെ ഡോക്യുമെൻറ്റേഷനും സൈറ്റ് ഇൻസ്പെക്ഷനൊക്കെ കഴിഞ്ഞതിന് ശേഷം ഞങ്ങളുടെ ഒരു ടീമിൻ്റെ കാഴ്ചപ്പാടിൽ ശരിക്ക് ആ പ്ലോട്ടിൻ്റെ ആ 8 ഫീറ്റ് ലെവൽ അതുപോലെ തന്നെ നിലനിർത്തുക എന്നുള്ളതായിരുന്നു. അതായിരുന്നു നമ്മൾ കണ്ട അതിൻ്റെ ഒരു അഡ്വാൻറ്റേജ്. നിലവിലുള്ള ആ ലെവൽസ് അതുപോലെ തന്നെ കീപ്പ് ചെയ്തുകൊണ്ട് വണ്ടി സുഖമായിട്ട് കയറാനും അതുപോലെ തന്നെ ആളുകൾക്ക് സുഖമായിട്ട് നടന്നു കയറാനും, എന്നാൽ അതോടൊപ്പം തന്നെ ഈ എലിവേഷൻ റോഡ് ലെവലും അതുപോലെ തന്നെ വീടിൻ്റെ റൂഫിൻ്റെ എൻഡ് ലെവൽ വരെ കാണുമ്പോഴുള്ള ഒരു കണക്ഷൻ അത് കറക്റ്റായിട്ട് കണക്ട് ചെയ്യാൻ പറ്റണം ആ ലെവൽസ് കീപ്പ് ചെയ്തുകൊണ്ട് എന്നുള്ളതായിരുന്നു. അതിലേക്ക് നമ്മൾ ചൂസ് ചെയ്തിട്ടുള്ളത് ഒരു ഫ്ലോയിങ് ഹോം എന്നുള്ളൊരു കോൺസെപ്റ്റിലുള്ള ഒരു എലിവേഷൻ ഡീറ്റെയിലാണ്. എല്ലാത്തിലും ഒരു ഒഴുക്ക്, റൂഫിൻ്റെ ക്യാരക്ടറിലാണെങ്കിലും ലാൻഡിൻ്റെ ലെവൽസ് ക്യാരക്ടറിലാണെങ്കിലൊക്കെ ആ ഒരു ഒഴുക്ക് കറക്റ്റായിട്ട് കൊണ്ടുവരണം എന്നുള്ളതായിരുന്നു നമ്മുടെ ഒരു കോൺസെപ്റ്റ്. ശരി, ഗേറ്റ് എൻട്രിയിൽ നിന്ന് ശരിക്കൊന്ന് വളഞ്ഞ് പോർച്ചിലേക്ക് പോകാവുന്ന രൂപത്തിലാണ് ഡ്രൈവേ സെറ്റ് ചെയ്തിട്ടുള്ളത്. അവിടെ നിന്ന് കണക്ട് ചെയ്തിട്ട് നേരെ ഗാരേജ് ഉണ്ട്. ഇങ്ങനെ തന്നെ അതിനെ സോണിങ് ചെയ്യാനുള്ള റീസൺ, വീടിൻ്റെ ഏത് ആംഗിളിൽ നിന്ന് കഴിഞ്ഞാലും ആ വീടിൻ്റെ എല്ലാ ഏരിയയിലേക്കും ഒരാൾക്ക് കണ്ടെത്താൻ പറ്റണം. ഓരോ മൂമെൻറ്റ്സിലും അയാൾക്ക് അതിൻ്റെ എലിവേഷൻ ആസ്വദിക്കാൻ പറ്റണം എന്നുള്ളതായിരുന്നു നമ്മുടെ ഒരു കാഴ്ചപ്പാട്. അതിലേക്ക് കണക്ട് ചെയ്തുകൊണ്ട് ഇതിൻ്റെ ലാൻഡ്സ്കേപ്പിൻ്റെ ഡിസൈനും നമ്മുടെ ആ ലെവൽസിന് അതുപോലെ തന്നെ മാക്സിമം മെയിൻറ്റെയിൻ ചെയ്തുകൊണ്ടാണ് ചെയ്തത്. ഫ്രണ്ടിലുള്ള റോഡിൽ കൂടെ വണ്ടിയിലൂടെ ആളുകൾ യാത്ര ചെയ്യുന്ന സമയത്ത് വീടിൻ്റെ പ്രൈവസിയെ ബാധിക്കാതിരിക്കാൻ വേണ്ടിയിട്ട് ലാൻഡ്സ്കേപ്പിൻ്റെ പാർട്ടായിട്ട് കോമ്പൗണ്ട് വാളിൻ്റെ എഡ്ജിലൂടെ ശരിക്കൊരു പ്ലാന്റ്സിൻ്റെ ഫെൻസിങ് കൊടുത്തിട്ടുണ്ട്. ഗേറ്റ് മുതൽ ആ വീടിൻ്റെ ടോട്ടൽ യാർഡിൻ്റെ എല്ലാ ഏരിയയിലും പാർക്കിംഗ് ഏരിയ റിലേറ്റഡ് ആയിട്ടുള്ള കാര്യങ്ങളൊക്കെ ട്രീറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് സ്റ്റോൺ പേവിംഗ് ആണ് കൊടുത്തിട്ടുള്ളത്. വീട്ടിലേക്ക് എൻ്റർ ചെയ്യുമ്പോൾ അതിൻ്റെ ലെഫ്റ്റ് സൈഡ് കുറച്ച് ഒരു കൃഷിക്ക് വേണ്ടിയിട്ടുള്ളൊരു സ്പേസ് വേണമെന്നുള്ളൊരു ആഗ്രഹം ഉണ്ടായിരുന്നു അവർക്ക്. എക്സിസ്റ്റിംഗ് അതിനകത്ത് ഒരു കൃഷി ഉണ്ടായിരുന്നു. അപ്പോൾ അതങ്ങനെ തന്നെ നിലനിർത്തിയിട്ട് എലിവേഷനിലേക്ക് മെർജ് ചെയ്യുന്ന രൂപത്തിലാണ് ചെയ്തിട്ടുള്ളത്.
ഈ ഒരു ഫ്ലോയിങ് കോൺസെപ്റ്റിനോട് ചേർന്ന് നിൽക്കുന്ന രൂപത്തിൽ തന്നെ വീടിൻ്റെ അകത്തേക്ക് സണ്ണിൻ്റെ ഒരു ഫ്ലോ അതുപോലെ തന്നെ വിൻഡിൻ്റെ ഫ്ലോ ഒക്കെ കറക്റ്റ് കണക്ട് ചെയ്യാൻ വേണ്ടിയിട്ട് എലിവേഷൻ്റെ പാർട്ടായിട്ട് വാളിൽ കൊടുക്കേണ്ടതായിട്ടുള്ള ഹോൾസ്, അതുപോലെ തന്നെ സൺലൈറ്റ് കൊണ്ടുവരേണ്ടതായിട്ടുള്ള ഏരിയകൾ, അതിൻ്റേതായിട്ടുള്ളൊരു ട്രീറ്റ്മെൻറ്റുകളൊക്കെ ഓരോ ഭാഗത്തും കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇതേ ഒരു കോൺസെപ്റ്റ് ഇൻറ്റീരിയറിൻ്റെ പല സ്പേസിലേക്കും കറക്റ്റായിട്ട് കണക്ട് ചെയ്യാൻ പറ്റുന്നുണ്ട്. വീടിൻ്റെ വലിപ്പം അത്ര ഇതായിട്ട് പറഞ്ഞിട്ടില്ല, പക്ഷെ വീടിൻ്റെ ഡിസൈന് അത് എൻ്റയർലി ഡിഫറെൻ്റ് ആയിരിക്കണം, കാണാൻ ഭംഗിയുള്ളൊരു ഡിസൈൻ ആയിരിക്കണം എന്നുള്ള ഇതാണ് നമ്മൾ പറഞ്ഞത്. പിന്നെ മറ്റുള്ള ഇതൊക്കെ നോർമൽ 4 ബെഡ്റൂം അങ്ങനത്തെ കൺസെപ്റ്റ് അത്ര നമ്മൾ പറഞ്ഞിട്ടുള്ളൂ. കോമൺ ഏരിയാസ് നന്നായിട്ടുണ്ടായിരിക്കണം, പിന്നെ പ്രോപ്പർ എയർ സർക്കുലേഷൻ, വെൻറ്റിലേഷൻ പ്രോപ്പറായിട്ട്, അങ്ങനെയുള്ള ഒരു കൺസെപ്റ്റ് നമ്മൾ പറഞ്ഞത്. പക്ഷേ വീടിൻ്റെ എലിവേഷനും ഡിസൈനും എൻ്റയർലി ഡിഫറെൻ്റ് ആയിരിക്കണം. ഇനീഷ്യലി അവരുടെ ഒരു കാഴ്ചപ്പാടനുസരിച്ച് അവിടെയുള്ള ഏരിയയിൽ നിന്ന് വ്യത്യസ്തപരമായിട്ടുള്ളൊരു രൂപമാവണം, തീമാവണം എന്നുള്ളതൊക്കെ നമ്മൾ കൺസിഡർ ചെയ്തുകൊണ്ട് തന്നെയാണ് ഇങ്ങനത്തെ ഒരു കാര്യത്തിലേക്ക് ഇതിനെ കൊണ്ടുവന്നത്. എക്സ്റ്റീരിയറിൻ്റെ ബേസ് പോർഷനിൽ അഥവാ ഗ്രൗണ്ടിനായിട്ട് കണക്ട് ചെയ്ത് നിൽക്കുന്ന പോർഷനിൽ അഴുക്ക് വരാതിരിക്കാൻ വേണ്ടിയിട്ടുള്ള ക്ലാഡിങ് ട്രീറ്റ്മെൻറ്റുകൾ, അതുപോലെ തന്നെ കളേഴ്സ് ആണെങ്കിലും ഈസിലി അവർക്ക് മെയിൻറ്റെയിൻ ചെയ്യാൻ പറ്റുന്ന രൂപത്തിലുള്ള കളേഴ്സൊക്കെയാണ് ഇതിനകത്ത് കൊണ്ടുവന്നിട്ടുള്ളത്. എലിവേഷൻ്റെ തീം നമ്മളൊരു എർത്തി തീമിനോട് മാച്ച് ചെയ്യുന്ന രൂപത്തിലുള്ളൊരു കളേഴ്സാണ് ഉള്ളത്. ഇതിൻ്റെ റൂഫിൻ്റെ ഏരിയയിൽ ഓരോ ഭാഗത്തും ഈ ഒരു കോൺസെപ്റ്റിനോട് ചേർന്ന് നിൽക്കുന്ന രൂപത്തിൽ ഫ്ലോയിങ് ഹോം ആയതുകൊണ്ട് തന്നെ ഫ്ലെക്സിബിൾ ആയിട്ടുള്ള റൂഫിംഗ് മെറ്റീരിയലാണ് യൂസ് ചെയ്തിട്ടുള്ളത്. അതുപോലെ തന്നെ സ്കൈലൈറ്റ് കൊണ്ടുവരേണ്ട ഭാഗങ്ങളിൽ ഗ്ലാസ് റൂഫും, കൂടാണ്ട് സോളാർ എനർജി റിലേറ്റഡ് ആയിട്ടുള്ള കാര്യങ്ങൾ വേണ്ടതുകൊണ്ട് തന്നെ അതിൻ്റെ ഒരു ബാക്ക് ആൻഡ് പോർഷനിൽ അതിനുള്ള പ്രൊവിഷനും കൂടെ ചെയ്തിട്ടാണ് ഇത് ഫിനിഷ് ചെയ്തിട്ടുള്ളത്. ഓരോ പ്രൊജക്റ്റും ചെയ്യുന്ന പോലെ തന്നെ ഈ ഒരു പ്രൊജക്റ്റിനും ഡിസൈൻ സ്റ്റേജിൽ ക്ലയൻറ്റ് കറക്റ്റായിട്ടുള്ളൊരു ഫ്രീഡം തന്നിട്ടുണ്ടായിരുന്നു. ആ ഫ്രീഡം ടീമിൻ്റെ ഇടയിൽ ഒരു ടീം വർക്കായിട്ട് ഓരോ സ്പേസിനെയും വർക്കൗട്ട് ചെയ്യുമ്പോൾ അതിൻ്റെ സോണിങ് ലെവലാവട്ടെ, മെറ്റീരിയൽ ലെവലാവട്ടെ, എക്സ്റ്റീരിയർ ഇൻറ്റീരിയർ റിലേറ്റഡ് ആയിട്ടുള്ള പാർട്ടിൽ, ലാൻഡ്സ്കേപ്പ് പാർട്ടിൽ, അതിനകത്ത് പ്ലാൻസ് കൊണ്ടുവരുന്ന പാർട്ടിൽ, ഇവിടെയൊക്കെ ടീം ഓരോ ഡിപ്പാർട്ട്മെൻറ്റും കറക്റ്റായിട്ട് ഡിസ്കസ് ചെയ്തിട്ടാണ് ഇതിലേക്ക് എത്തിയത്. അതുകൊണ്ട് തന്നെ ടീം ഫുള്ളി സാറ്റിസ്ഫൈഡ് ആയതിനു ശേഷമാണ് ഒരു ഡിസൈൻ ക്ലയൻറ്റിലേക്ക് സബ്മിറ്റ് ചെയ്യുന്നത്. അത് സബ്മിറ്റ് ചെയ്ത് ക്ലയൻറ്റിലേക്ക് അത് എത്തുന്നതോടുകൂടിയിട്ട് പിന്നീട് ക്ലയൻറ്റിന് റിവിഷൻസോ ചേഞ്ചസോ ഒന്നും അധികം ഉണ്ടാവാറില്ല, കമൻസും ഉണ്ടാവാറില്ല. അതിനെ നേരെ ഫൈനൽ ചെയ്തിട്ട് കൺസ്ട്രക്ഷൻ ഡിപ്പാർട്ട്മെൻറ്റിലേക്ക് ഫോർവേഡ് ചെയ്യുമായിരുന്നു. വീട് പണിയണ സമയത്ത് എന്താ പറയുക, അതിൻ്റെ ഷേപ്പും അതിൻ്റെ എലിവേഷനും അതിൻ്റെ കേവും അതൊക്കെ കണ്ടിട്ട് ഓരോരുത്തരും ഓരോ അഭിപ്രായങ്ങൾ പറയാറുണ്ട്. പക്ഷേ രസകരമായിട്ട് തോന്നിയത് റോഡിനോട് ചേർന്നിട്ടാണ് ഈ കർവ് വന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ അത് ഇനി വളഞ്ഞ് റോഡിലേക്ക് വരുമോ എന്നുള്ളൊരു ചോദ്യം ഒരാൾ ചോദിച്ചു. ഞങ്ങൾക്ക് ഇതിൽ കൂടെ പോകാൻ പറ്റില്ലേ? അങ്ങനെ പലതും ആൾക്കാർ കൺസ്ട്രക്ഷൻ സമയത്ത് പറഞ്ഞിട്ടുണ്ട്. പക്ഷേ ഫിനിഷ് ചെയ്തപ്പോൾ ആൾക്കാർക്ക് അതിൻ്റെ ആ ഒരു എല്ലാവരും നന്നായിട്ടുണ്ടെന്നാണ് പറഞ്ഞിട്ടുള്ളത്. എല്ലാവരും നല്ല ഡിസൈനാണ്. പിന്നെ ഇപ്പോൾ ഒരു ലാൻഡ്മാർക്ക് പോലെ ആയി ഇപ്പോൾ വീട്. എന്നെ അറിയാത്ത ആൾക്കാർക്ക് വീട് അറിയാം. അവിടെ ഓവറോൾ ഒരു റിക്വയർമെൻറ്റ് 4 ബെഡ്റൂമും അതിലേക്ക് വേണ്ടിയിട്ടുള്ള സ്പേഷ്യസ് ആയിട്ടുള്ള എല്ലാ ഏരിയകളും വേണം എന്നുള്ളത് തന്നെയായിരുന്നു ശരിക്കും. അറൗണ്ട് ഒരു 6500 സ്ക്വയർ ഫീറ്റിൽ താഴെയാണ് ഏകദേശം അതിൻ്റെ ഏരിയ തിട്ടപ്പെടുത്തിയിട്ടുള്ളത്. പോർച്ചിൽ നിന്ന് നേരെ മഴ കൊള്ളാതെ സിറ്റ് ഔട്ടിലേക്ക് കയറാൻ പറ്റുന്ന രൂപത്തിലാണ് അതിൻ്റെ ആക്സസ് ഉള്ളത്. സിറ്റ് ഔട്ടിൻ്റെ ഒരു സ്പെഷ്യാലിറ്റി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സ്പേഷ്യസ് ആണ്. അവിടെ ഇരുന്ന് കഴിഞ്ഞാൽ ലാൻഡ്സ്കേപ്പിലേക്കും അതുപോലെ തന്നെ റോഡിലേക്കുള്ളൊരു വിഷ്വൽ ആക്സസ് ഒക്കെ അവിടെ നിന്നുണ്ട്. ക്ലയൻറ്റ് സൈഡിൽ അവർ പൊതുവെ പ്രവാസികളായതുകൊണ്ട് തന്നെ നാട്ടിൽ കുറച്ച് സമയങ്ങളേ ഉണ്ടാവുള്ളൂ. അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ട് അവർക്ക് സെക്യൂരിറ്റി കൺസേൺ ഉണ്ടായിരുന്നു ശരിക്കും. അപ്പോൾ അതിനെ സോൾവ് ചെയ്യാൻ വേണ്ടിയിട്ട് ഓട്ടോമേഷൻ സിസ്റ്റങ്ങൾ, സെൻസസ് സിസ്റ്റങ്ങൾ, അതുപോലെ തന്നെ വീടിൻ്റെ ഡോർ ഏരിയകൾ വരുന്ന ഭാഗത്ത് എക്സ്ട്രാ സെക്യൂരിറ്റി ഡീറ്റെയിലിങ്, അത് പഴയ കാലത്തെ ഡീറ്റെയിലും പുതിയ കാലത്തെ ഡീറ്റെയിലും കൂട്ടിച്ചേർത്തുകൊണ്ടുള്ള പുറത്തേക്ക് വരുന്ന എൻട്രി എക്സിറ്റ് റിലേറ്റഡ് ആയിട്ടുള്ള എല്ലാ പോർഷനിലും ഇത് കൊടുത്തിട്ടുണ്ട്. സിറ്റൗട്ടിൽ നേരെ ഫ്രണ്ട് ഡോർ ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ ഒരു ഫോയറിൽ നിന്ന് സ്ട്രൈറ്റ് പോയി കഴിഞ്ഞാൽ ഫോർമൽ ലിവിങ്, റൈറ്റ് ടേൺ ചെയ്ത് കഴിഞ്ഞാൽ ഫാമിലി ലിവിങ്. ഇത് രണ്ടും തമ്മിൽ പ്രൈവസി കിട്ടുന്ന തരത്തിലുള്ളൊരു സോണിംഗ് ആണ് കീപ്പ് ചെയ്തിട്ടുള്ളത്. ഇൻ ബിറ്റ്വീൻ ഇതിൻ്റെ ഇടയിലായിട്ട് ചെറിയൊരു കോട്ട് യാർഡ് കൊണ്ടുവന്നിട്ടുണ്ട്. ആ കോട്ടയാട് എന്ന് പറയുമ്പോൾ അതിൻ്റെ ട്രീറ്റ്മെൻറ്റ് അതിനകത്തേക്ക് സ്കൈലൈറ്റ് കിട്ടുന്ന രൂപത്തിൽ, അതുപോലെ തന്നെ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ആ ഫ്ലോയിങ് ഹോം എന്നുള്ളൊരു കോൺസെപ്റ്റിനോട് ചേർന്നുകൊണ്ട് തന്നെ
വിൻഡ് കറക്റ്റായിട്ട് ഫ്ലോ ചെയ്യാൻ പറ്റുന്ന രൂപത്തിലുള്ള ഹോൾസ് റിലേറ്റഡ് ആയിട്ടുള്ള കാര്യങ്ങൾ വെച്ചിട്ടുള്ളൊരു ഫങ്ഷണൽ സ്പേസ് തന്നെയാണ് ആ യാർഡും. വിൻഡിനെ കൺട്രോൾ ചെയ്യണമെന്നുണ്ടെങ്കിൽ അതിനെ ക്ലോസ് ചെയ്യാൻ പറ്റുന്ന രൂപത്തിലുള്ളൊരു വാൾ പാനലിങ്ങും അവിടെ കൊടുത്തിട്ടുണ്ട്. ഫോർമൽ ലിവിങ്ങിലേക്ക് എൻ്റർ ചെയ്ത് കഴിഞ്ഞാൽ ഡബിൾ ഹൈറ്റ് ആണ് ഓൾമോസ്റ്റ് അത് കൊടുത്തിട്ടുള്ളത്. അതിൻ്റെ ആ റൂഫിൻ്റെ ക്യാരക്ടർ അനുസരിച്ചാണ് സീലിംഗ് വന്നിട്ടുള്ളത്. അവിടെ ശരിക്കും ഒരു കസ്റ്റമൈസ്ഡ് ലൈറ്റ് ടോട്ടൽ ആ ഒരു ബ്ലാങ്ക് സ്പേസിനെ ബാലൻസ് ചെയ്യാൻ വേണ്ടി കൊടുത്തിട്ടുണ്ട്. TV കൺസോളിനുള്ള പ്രൊവിഷൻ കൊടുത്തിട്ടുണ്ട്. അതിനെ കണക്ട് ചെയ്തുകൊണ്ടുള്ള സീറ്റിംഗ് ആണ് കൊടുത്തിട്ടുള്ളത്. അതുപോലെ തന്നെ ഈ ഒരു സ്കൈലൈറ്റ് കോർട്ടിൽ അകത്തിരുന്നു കൊണ്ട് വായിക്കാനോ അല്ലെങ്കിൽ കംഫർട്ടായിട്ട് ഇരുന്നുകൊണ്ട് അവരുടേതായിട്ടുള്ള മൾട്ടിപർപ്പസ് കാര്യങ്ങൾ ചെയ്യണമെന്നുണ്ടെങ്കിൽ അതിനനുസരിച്ചുള്ളൊരു സൗകര്യങ്ങളും കൂടെ അതിനകത്ത് ഒരുക്കിയിട്ടുണ്ട്. ഈ ഒരു സ്പേസിനെ സെപ്പറേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ഒരു വുഡൻ ക്യാരക്ടറിലുള്ള ടൈലാണ് ഫ്ലോറിങ്ങിൽ കൊടുത്തിട്ടുള്ളത്. ഫാമിലി ലിവിങ് ഈ ഒരു സ്പേസിൽ നിന്ന് കണക്ട് ചെയ്യുന്ന ആയതുകൊണ്ട് തന്നെ സ്പേഷ്യസ് ആയിട്ടുള്ളൊരു ഫീലും നേരത്തെ ഈ ഒരു സ്പേസിലേക്ക് കിട്ടുന്ന സ്കൈലൈറ്റ് വിൻഡ് ഒക്കെ കറക്റ്റായിട്ട് ഈ ഒരു ഫാമിലി ലിവിങ്ങിലേക്കും കണക്ട് ചെയ്യാൻ പറ്റുന്നുണ്ട്. അവിടെ ഒരു L ഷേപ്പിലുള്ള ഒരു സീറ്റിംഗ് ക്യാരക്ടറാണ് കൊണ്ടുവന്നിട്ടുള്ളത്. സിറ്റ് ഔട്ട് എൻട്രൻസ് ഏരിയയിലേക്ക് കാണാവുന്ന രൂപത്തിലുള്ളൊരു വിൻഡോ അവിടെ ഉണ്ട്. ഈ ഫാമിലി ലിവിങ്ങിൽ നിന്ന് വിഷ്വൽ ആക്സസ് കിട്ടുന്ന ഏരിയയാണ് ഡൈനിങ്, സ്റ്റെയർ കേസ്, ഇൻ ബിറ്റ്വീൻ ബെഡ്റൂമിൻ്റെയും കിച്ചൻ്റെയും ഇടയിലേക്കുള്ള സ്പേസ്, ഔട്ട്ഡോർ യാർഡിലേക്കുള്ള കണക്ഷൻ സ്പേസ് ഒക്കെ ഈ ഫാമിലി ലിവിങ്ങിൽ നിന്നാണ് ആക്സസ് വരുന്നത്. ഈ ഫാമിലി ലിവിങ്ങിൽ നിന്നും ഫോർമൽ ലിവിങ്ങിൽ നിന്നും ഈസിലി ആക്സസ് കിട്ടുന്ന രൂപത്തിലാണ് ഡൈനിങ് കൊടുത്തിട്ടുള്ളത്. ഈ ഡൈനിങ്ങിൻ്റെ ഏരിയയിലേക്ക് സെപ്പറേറ്റ് ഒരു പ്രൈവസി കിട്ടാൻ വേണ്ടിയിട്ട്, ഫോർമൽ ലിവിങ്ങിൽ ഇരിക്കുമ്പോൾ പ്രൈവസി കിട്ടാൻ വേണ്ടിയിട്ട് അതിനോട് ചേർന്നുകൊണ്ട് ഒരു ഇൻറ്റേർണൽ സ്കൈ കോർട്ട് വരുന്നതുകൊണ്ട് സ്കൈലൈറ്റ് ഉള്ളതുകൊണ്ട് തന്നെ അവിടെ കുറച്ച് ഇൻഡോർ പ്ലാന്റ്സും കൊടുത്തിട്ട് നമ്മൾ ഈ ഒരു സെമി പ്രൈവസി കോൺസെപ്റ്റിലാണ് ആ ഏരിയ ട്രീറ്റ് ചെയ്തിട്ടുള്ളത്. ഡൈനിങ്ങിൽ നിന്ന് പുറത്തേക്ക് ഒരു പാഷ്യോ ഉണ്ട്. ആ പാഷ്യോ വഴിയും വീടിൻ്റെ ഫാമിലി ലിവിങ്ങിലേക്ക് എൻ്റർ ചെയ്യാം. ഡൈനിങ് ടേബിളിൽ ഏകദേശം ഒരു 8 മുതൽ 10 പേർക്ക് വരെ ഇരിക്കാവുന്ന രൂപത്തിലുള്ള ഒരു സീറ്റിംഗ് കപ്പാസിറ്റിയാണ്. അവിടെ തന്നെ അതിലേക്ക് കറക്റ്റായിട്ടുള്ള ഒരു ഹാങ്ങിങ് ലൈറ്റ്, അതുപോലെ തന്നെ റൈറ്റ് സൈഡ് വാളിലായിട്ട് മിറർ ഡെക്കോറ്, അതുപോലെ തന്നെ ഒരു കൺസോള് റിലേറ്റഡ് ആയിട്ടുള്ള കാര്യങ്ങളൊക്കെ അവിടെ കണക്ട് ചെയ്തിട്ടുണ്ട്. ഈ മിറർ ഡെക്കോറും ഡീറ്റെയിലും ഒക്കെ വന്നതോട് കൂടിയിട്ട് ഒരേ സമയം അതിലൂടെ നോക്കിക്കഴിഞ്ഞാൽ ഫാമിലി ലിവിങ്ങിൻ്റെ ഡീറ്റെയിലിങ്ങിലേക്കും അതുപോലെ തന്നെ പാർട്ടീഷൻ ഡീറ്റെയിലിങ്ങിലേക്കൊക്കെ കൂടുതൽ കിടക്കുമ്പോൾ എല്ലാ ഓപ്പൺ സ്പേസുകളും ഈ ഒരു ഒറ്റ സ്പേസിനോട് കണക്ട് ചെയ്യാൻ പറ്റുന്ന രൂപത്തിൽ അവിടെ വിസിബിളാണ്. ഡൈനിങ് ഫാമിലി ലിവിങ്ങിൻ്റെ ഇൻ ബിറ്റ്വീൻ കണക്ഷനാണ് സ്റ്റെയർ കേസ് ഏരിയ, അതുപോലെ തന്നെ കോമൺ ആയിട്ടുള്ള ടോയ്ലറ്റ്, വാഷ് ഏരിയ, അബ്ലൂഷൻ ഏരിയ, പ്രയർ സ്പേസ്. ഫാമിലി ലിവിങ്ങിൽ നിന്ന് റൈറ്റ് ടേൺ ചെയ്ത് കഴിഞ്ഞാൽ പാഷ്യോ കം ഒരു ഫാമിലി യാർഡാണ്. ഇനീഷ്യലി ക്ലയൻറ്റിനുണ്ടായിരുന്നൊരു ആഗ്രഹം ആ ഫാമിലി യാർഡിന് പകരം ഒരു ഇൻഡോർ പൂൾ എന്നുള്ളതായിരുന്നു. അത് പിന്നീട് അവർക്ക് മെയിൻറ്റെയിൻ ചെയ്യാൻ പ്രയാസമാവും എന്നുള്ളൊരു കാഴ്ചപ്പാട് വന്നതോട് കൂടിയിട്ട് അതൊരു ഫാമിലി യാർഡായിട്ട് കൺവേർട്ട് ചെയ്യായിരുന്നു. ഈ പാഷ്യോ കം ഫാമിലി യാർഡിനകത്ത് ഒരു ഇൻഡോർ ഔട്ട്ഡോർ ക്യാരക്ടർ കണക്ട് ചെയ്യുന്ന സ്പേസ് ആയതുകൊണ്ട് തന്നെ ഫ്ലോറിങ്ങിൽ ഒരു വുഡൻ ടൈലാണ് കൊടുത്തിട്ടുള്ളത്. അതുപോലെ തന്നെ വാളിൽ സിമെൻറ്റ് ഫിനിഷാണ് കൊടുത്തിട്ടുള്ളത്. പൂള് മെയിൻറ്റെയിൻ ചെയ്യാൻ ബുദ്ധിമുട്ടായതുകൊണ്ട് തന്നെ ഇവിടെ മഴ കൊണ്ട് കുളിക്കാൻ പറ്റുന്ന രൂപത്തിലൊരു സ്പേസ് വേണം എന്നുള്ളതുകൊണ്ട് അതിനുള്ളൊരു പ്രൊവിഷൻ അവിടെ കൊടുത്തിട്ടുണ്ട്. കൂടാണ്ട് കൂടുതൽ സ്കൈലൈറ്റ് കിട്ടുന്ന ഏരിയകളുണ്ട്. ഇവിടുത്തെ വാളിലൊരു വാട്ടർ കാസ്കേഡ് കൊടുത്തിട്ടുണ്ട്. അവിടെ ബ്ലാക്ക് സ്റ്റോണാണ് മെറ്റീരിയൽ ഉപയോഗിച്ചിട്ടുള്ളത്. ആ ഏരിയയിൽ നിന്ന് സിറ്റ് ഔട്ടിലേക്ക് ഒരു വിഷ്വൽ ആക്സസ് ഉള്ളതുകൊണ്ട് അവിടെ പ്രൈവസി വേണ്ടതുകൊണ്ട് തന്നെ അതിൽ ഒരു ഗ്ലാസ് ബ്രിക്കാണ് കൊടുത്തിട്ടുള്ളത്. പാഷ്യോയിൽ വളരെ റിലാക്സ് ചെയ്തിട്ട് ഫാമിലി യാർഡിലേക്ക് നോക്കി ഇരിക്കാൻ പറ്റുന്ന രൂപത്തിലുള്ളൊരു സോഫ അറേഞ്ച് ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഫാമിലി യാർഡിൽ കംഫർട്ടായിട്ട് ഡിഫറെൻറ്റ് സ്റ്റെപ്പ് ലെവലാണ് കൊടുത്തിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ ഈ സ്റ്റെപ്പിലൊക്കെ വേണമെങ്കിൽ ഇരിക്കാം. കൂടാണ്ട് ഒരു ഈസി ചെയറും അവിടെ പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. ഡൈനിങ്ങിനോട് ചേർന്നിട്ടാണ് കിച്ചൺ വരുന്നത്. കിച്ചണിനകത്ത് അവർക്കുണ്ടായിരുന്ന കാര്യങ്ങൾ മോഡുലാർ കിച്ചണ് സ്പേഷ്യസ് ആവണം, അതിനകത്ത് വൈറ്റ് ഫിനിഷ് ആവണം എന്നുള്ളതുകൊണ്ട് തന്നെ ലാക്വേർഡ് ഗ്ലാസ് ആണ് മെറ്റീരിയലായിട്ട് ക്യാബിനറ്റിനൊക്കെ കൂടുതൽ യൂസ് ചെയ്തിട്ടുള്ളത്. കിച്ചൻ്റെ ഒരു സ്പേസ് പ്ലാനിങ്ങിൽ ഐലൻഡ് കിച്ചണാണ് കൊടുത്തിട്ടുള്ളത്. അതിനോട് കണക്ട് ചെയ്തുകൊണ്ട് തന്നെ കൂടുതൽ സ്റ്റോറേജ്, അതുപോലെ തന്നെ ഇരുന്ന് വർക്ക് ചെയ്യാൻ പറ്റുന്ന രൂപത്തിലുള്ള ഒരു കോർണർ സ്പേസ് ഒക്കെ അവിടെ ഡെവലപ്പ് ചെയ്തിട്ടുണ്ട്. അവിടെ നിന്നുള്ള ഒരു എൻട്രി വർക്കിംഗ് കിച്ചണിലേക്കാണ്. ഈ വർക്കിംഗ് കിച്ചണിൻ്റെ ഇടയിൽ ഒരു പാർട്ടീഷൻ ഡോറ് കൊടുത്തിട്ടുണ്ട്. അത് വേണമെങ്കിൽ ഫുള്ളി ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ ഈ 2 കിച്ചണും കൂടെ ഒരേ സമയം കണക്ട് ചെയ്തിട്ട് സ്പേഷ്യസ് ആയിട്ടുള്ള ഫീൽ വരും. അതോടൊപ്പം തന്നെ അത് ക്ലോസ് ചെയ്യാൻ പറ്റുന്ന രൂപത്തിലാണ് കൊടുത്തിട്ടുള്ളത്. വീട് പണി കഴിഞ്ഞ് ഹൗസ് വാമിങ് കഴിഞ്ഞപ്പോൾ സന്തോഷം തോന്നി. പിന്നെ ഞാൻ ആഗ്രഹിച്ച രീതിയിലുള്ളൊരു വീട് തന്നെയാണ് കിട്ടിയത്.
നല്ല സ്പേഷ്യസ് ആണ്. കിച്ചണും എല്ലാം നല്ല സ്പേഷ്യസ് ആയിട്ട് തന്നെയാണ്. നല്ല അഭിപ്രായമാണ് എല്ലാവരും പറഞ്ഞത്. ഫേർണിച്ചർ ആയാലും ഇൻറ്റീരിയർ ചെയ്തിട്ടുള്ളതായാലും എല്ലാതും നല്ല വീടിനോട് ചേർന്ന് പോകുന്ന രീതിയിലാണ് ചെയ്തിട്ടുള്ളത്. കിച്ചൺ നല്ല സ്പേഷ്യസ് ആയിരിക്കണം, വൈറ്റ് കളറ് തീം, അതിനൊരു ആഗ്രഹം ഉണ്ടായിരുന്നു. എനിക്ക് വീട്ടിൽ ഏറ്റവും ഇഷ്ടമുള്ള സ്ഥലം കോർട്ട്യാർഡാണ്. കാരണം കോർട്ട്യാർഡിൽ ഗ്ലാസ് ആ ഗ്ലാസ് നമുക്ക് ഓപ്പൺ ആക്കാൻ പറ്റും. ഓപ്പൺ ആക്കിയാൽ മുകളിലത്തെ മഴ നേരെ ഡയറക്റ്റ് ആയിട്ട് അടിയിലേക്ക് പോയാൽ ആ ഹാളിൽ വെള്ളം ഫില്ലാവും. അപ്പോൾ വെള്ളമായിട്ട് നമുക്ക് കളിക്കാൻ പറ്റും. അടിപൊളി ഇവിടെ കളിക്കാൻ പറ്റും. വീട്ടിൽ സൈക്കിൾ ഓടിക്കാൻ കുറേ സ്ഥലമുണ്ട്. ഗ്രൗണ്ട് ഫ്ലോറിൽ 2 ബെഡ്റൂമാണ് കൊടുത്തിട്ടുള്ളത്. അതിനകത്ത് ഒന്ന് മാസ്റ്റർ ബെഡ്റൂമും ഒന്ന് പാരൻറ്റ് ബെഡ്റൂമും. ഇവിടെ ഓരോ ബെഡ്റൂമും അവരുടെ ഏജിനനുസരിച്ചുള്ള ഒരു വ്യത്യസ്ത തീമാണ് ചൂസ് ചെയ്തിട്ടുള്ളത്. ബെഡ്റൂമുകളിലെല്ലാം ആവശ്യത്തിനനുസരിച്ചുള്ള സൗകര്യങ്ങൾ ഒരുക്കിയിട്ടുണ്ട്. അതിനകത്ത് കോട്ടിന് പുറമെ ഇരിക്കാനുള്ള സൗകര്യങ്ങളും അതോടൊപ്പം തന്നെ അവിടെ നിന്ന് ഡ്രസ്സിംഗ് റൂമിലേക്ക് വന്നു കഴിഞ്ഞാൽ ആവശ്യത്തിനനുസരിച്ചുള്ള വാർഡ്രോബ്, ടോയ്ലറ്റിലേക്ക് വന്നു കഴിഞ്ഞാൽ വാഷ് ബേസിൻ, ക്ലോസറ്റ്, ഷവർ ഏരിയ, അങ്ങനെ നോർമലായിട്ടുള്ള കാര്യങ്ങളാണ് ഇവിടെയൊക്കെ കൊണ്ടുവന്നിട്ടുള്ളത്. ഗ്രൗണ്ട് ഫ്ലോറിലെ കോമൺ സ്പേസിൽ നിന്ന് നേരെ കണക്ട് ചെയ്യുന്നത് സ്റ്റെയർ കേസ് ഏരിയയാണ്. ഈ സ്റ്റെയർ കേസ് ഏരിയയുടെ ഷേപ്പ് ഒരു സെമി എലിപ്റ്റിക്കൽ ഷേപ്പിലാണുള്ളത്. അതിൻ്റെ മെറ്റീരിയൽ വൈസിൽ കൊടുത്തിട്ടുള്ളത് അതിനെ മെറ്റലും അതുപോലെ തന്നെ വുഡും ഗ്ലാസും കണക്ട് ചെയ്തിട്ടാണ്. ഹാൻഡ് റെയിലാണെങ്കിലും ഗ്ലാസും ടോപ്പ് റെയിലായിട്ട് വുഡുമാണ് കൊടുത്തിട്ടുള്ളത്. സ്റ്റെയർ കേസ് ഏരിയ ഫസ്റ്റ് ലാൻഡിങ് കഴിഞ്ഞ് അതുപോലെ തന്നെ സെക്കൻഡ് ഫ്ലൈറ്റ് സ്റ്റെപ്പും കൂടെ കഴിഞ്ഞ് കഴിഞ്ഞാൽ അപ്പർ ലിവിങ്ങിലേക്കാണ് കണക്ട് ചെയ്യുന്നത്. അവിടെ ചെന്ന് കഴിഞ്ഞാൽ സ്പേഷ്യസ് ആയിട്ടുള്ളൊരു അപ്പർ ലിവിങ് ആണ്. അവിടെ അവർക്ക് ഉണ്ടായിരുന്നൊരാവശ്യം അപ്പർ ലിവിങ്ങിൽ അവർക്ക് ഓൾ ഫാമിലി വന്നു കഴിഞ്ഞാൽ ഗ്യാദർ ചെയ്യാനും സംസാരിച്ചിരിക്കാനൊക്കെ പറ്റുന്നൊരു സ്പേസ് ആവണം. TV ഓർ പ്രൊജക്ടർ, ഇപ്പോൾ ഫുട്ബോൾ മാച്ചുകളൊക്കെ കാണാൻ ആഗ്രഹിക്കുന്ന രൂപത്തിലുള്ളൊരു ക്ലയൻ്റ് ആയതുകൊണ്ട് തന്നെ അതിനൊക്കെയുള്ള സൗകര്യങ്ങൾ ആവശ്യ സമയത്ത് അതിൻ്റെ സ്ക്രീൻ ഡൗൺ ചെയ്ത് കഴിഞ്ഞാൽ അവർക്കത് ഉപയോഗിക്കാൻ പറ്റുന്ന രൂപത്തിലുള്ളൊരു സ്പേസ് ആയിട്ട് മാറണം എന്നുള്ളതായിരുന്നു. ഫസ്റ്റ് ഫ്ലോറിലുള്ള അപ്പർ ലിവിങ്ങിൽ നിന്ന് തന്നെയാണ് റൈറ്റ് സൈഡിലുള്ള ബാൽക്കണിയിലേക്കും അതുപോലെ തന്നെ ഹെൽത്ത് ക്ലബ്ബായിട്ട് കൺവേർട്ട് ചെയ്യാൻ പറ്റുന്ന രൂപത്തിലുള്ള ഒരു ഏരിയ, അതുപോലെ സ്റ്റഡി ഏരിയ അല്ലെങ്കിൽ അവർക്കൊരു ഓഫീസ് വർക്കിംഗ് സ്പേസ് ഒക്കെ ആയിട്ട് യൂസ് ചെയ്യാൻ പറ്റുന്ന രൂപത്തിലുള്ളൊരു സ്പേസും അവിടെ കണക്ട് ചെയ്തിട്ടുണ്ട്. കൂടാണ്ട് ഈ ഹെൽത്ത് ക്ലബ്ബിൽ നിന്ന് കണക്ട് ചെയ്യാൻ പറ്റുന്നൊരു ലെഫ്റ്റ് സൈഡിലേക്കുള്ള ഒരു ബാൽക്കണി സ്പേസും കൊടുത്തിട്ടുണ്ട്. ഈ ഒരു അപ്പർ ലിവിങ് സ്പേസിൽ നിന്ന് തന്നെയാണ് ഫസ്റ്റ് ഫ്ലോറിൽ 2 ബെഡ്റൂമിലേക്കും ബാക്ക് എൻഡിലുള്ള ഓപ്പൺ ടെറസിലേക്കുള്ള ആക്സസ്. ഈ ഒരു ഭാഗത്ത് നിന്ന് തന്നെ സ്റ്റെയർ കേസിൻ്റെ ഒരു റൂഫിംഗ് പോർഷനും കൂടി വിസിബിൾ ആണ്. അവിടത്തേക്ക് സ്കൈലൈറ്റും കൂടാണ്ട് കസ്റ്റമൈസ്ഡ് ആയിട്ടുള്ള ഒരു LED ലൈറ്റ്സും അവിടെ പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. ഫസ്റ്റ് ഫ്ലോറിലും അവരുടെ ആവശ്യാനുസരണം 2 ബെഡ്റൂമാണ് കൊടുത്തിട്ടുള്ളത്. ഈ 2 ബെഡ്റൂമും ഗ്രൗണ്ട് ഫ്ലോറിൻ്റെ തീമിൽ നിന്നും സ്വല്പം മാറിയിട്ടുള്ളൊരു തീമാണ് ഉപയോഗിച്ചിട്ടുള്ളത്. ഇവിടെ ഫ്യൂച്ചറിൽ അവർക്ക് കൺവേർട്ട് ചെയ്യാൻ പറ്റുന്ന രൂപത്തിലുള്ളൊരു കളർ സ്കീമാണ് ഫോളോ ചെയ്തിട്ടുള്ളത്. ബെഡ്റൂമിൽ കോട്ടിനോട് കൂടെ തന്നെ ഇരിക്കാൻ പറ്റുന്ന രൂപത്തിലുള്ള ചെയർ സ്പേസ്, അതുപോലെ തന്നെ ഡ്രസ്സിംഗ് റൂമിലേക്ക് വന്നു കഴിഞ്ഞാൽ ആവശ്യത്തിനനുസരിച്ചുള്ള സ്റ്റോറേജ്, മിറർ സ്പേസ്, പിന്നെ കൂടാണ്ട് അവിടെ നിന്ന് നേരെ കണക്ട് ചെയ്യാൻ പറ്റുന്ന രൂപത്തിലുള്ള ടോയ്ലറ്റാണ്. അതിനകത്ത് ഒരു ടോയ്ലറ്റിൽ ടബ് വേണമെന്നുള്ളൊരു ആഗ്രഹം ഉള്ളതുകൊണ്ട് അതിനുള്ളൊരു പ്രൊവിഷനും കൊടുത്തിട്ടുണ്ട്. ഈ ഒരു പ്രോജക്റ്റിൽ ഇതിൻ്റെ ഇൻറ്റീരിയർ ടീം ഫിക്സ് ചെയ്യുന്ന സമയത്ത് ഫ്ലോയിങ് ക്യാരക്ടറിനോട് ചേർന്ന് നിൽക്കുന്നതും എന്നാൽ സ്ഥിരമായി കാണുന്ന രൂപത്തിൽ നിന്ന് മാറിയിട്ട് ഒരു ലൈഫുള്ള രൂപത്തിലുള്ള ഒരു തീമാവണം എന്നുള്ളതായിരുന്നു ക്ലയൻറ്റിനെ സംബന്ധിച്ചിടത്തോളം കാഴ്ചപ്പാട്. അതിൽ ക്രീമും അതിലേക്ക് ചേർന്ന് നിൽക്കുന്ന പേസ്റ്റൽ ഷെയ്ഡ്സുമാണ് കൊണ്ടുവന്നിട്ടുള്ളത്. ഫ്ലോറിങ്ങിലാണെങ്കിലും ഈ ക്രീം ഷെയ്ഡിലേക്ക് ചേർന്ന് നിൽക്കുന്ന ഇമ്പോർട്ടഡ് മാർബിളാണ് ചൂസ് ചെയ്തിട്ടുള്ളത്. ഫ്ലോറിങ്ങിലേക്ക് ചേർന്ന് നിൽക്കുന്ന വാള്, വുഡ്, സീലിംഗ് റിലേറ്റഡ് ആയിട്ടുള്ള ഭാഗങ്ങളെല്ലാം ഈ ഒരു ക്രീമിനോട് ചേർന്ന് നിൽക്കുന്ന തരത്തിലുള്ള കളേഴ്സാണ് ചൂസ് ചെയ്തിട്ടുള്ളത്. വുഡാണെങ്കിൽ സാധാരണ കാണുന്ന വുഡൻ ഷെയ്ഡിൽ നിന്നും സ്റ്റൈൻ ചെയ്തിട്ട് ഈ കോൺട്രാസ്റ്റിലേക്ക് കണക്ട് ചെയ്യാൻ പറ്റുന്ന രൂപത്തിലാണ് നിർത്തിയിട്ടുള്ളത്. ഫർണിച്ചറിൻ്റെ ക്യാരക്ടേഴ്സ് എല്ലാം ഡിസൈനർ ഫർണിച്ചേഴ്സാണ്. അതുകൊണ്ട് തന്നെ ഓരോ സ്പേസിനും അതിൻ്റെ ആ എലഗൻ്റ് ആയിട്ടുള്ള ലുക്ക് നമുക്ക് ഉറപ്പുവരുത്താൻ പറ്റുന്നുണ്ട്. ഈ ഒരു പ്രോജക്റ്റിൽ ഡിസൈനിലുള്ള ഇന്നോവേഷനും അതുപോലെ തന്നെ കൺസ്ട്രക്ഷൻ സ്റ്റേജിലുള്ള ചലഞ്ചസൊക്കെ ശരിക്കും മനസ്സിലാക്കിക്കൊണ്ട് തന്നെ ഇതിൻ്റെ ഓരോ സ്റ്റേജിലും കറക്റ്റായിട്ട് ഇതിനെ ടീമായിട്ട് ഡിസ്കസ് ചെയ്തിട്ടാണ് മൂവ് ചെയ്തിട്ടുള്ളത്. ക്ലയൻറ്റ് തന്നൊരു ഫ്രീഡം അതുപോലെ തന്നെ ഒത്തിരി ടീം വർക്കും ഇതിനകത്ത് ഉൾക്കൊള്ളിച്ചുകൊണ്ട് തന്നെ ഏകദേശം ഒരു 2 വർഷം കൊണ്ട് ഈ പ്രോജക്റ്റ് സക്സസ്ഫുള്ളി കംപ്ലീറ്റ് ചെയ്യാൻ പറ്റിയിട്ടുണ്ട്. വീട് വർക്ക് ഫിനിഷ് ചെയ്ത് ആ ഒരു സിറ്റുവേഷനിലാണ് കോവിഡും ലോക്ക്ഡൗണൊക്കെ വന്നത്. അതുകൊണ്ട് തന്നെ 2 വർഷത്തിന് ക്ലയൻറ്റ് നാട്ടിലേക്ക് എത്താൻ പറ്റാത്തതുകൊണ്ട് 2 വർഷത്തിന് കഴിഞ്ഞതിന് ശേഷമാണ് ശരിക്കും ഹൗസ് വാമിംഗ് എല്ലാം നടന്നത്.
ഇപ്പോൾ സത്യം പറഞ്ഞാൽ അൽഹംദുലില്ലാ ഇപ്പോൾ കയറാൻ പറ്റിയെന്നുള്ളത് വലിയൊരു സന്തോഷമുള്ളൊരു കാര്യമാണ്. കാരണം 2019 കഴിഞ്ഞ വർക്കാണ്, കയറാൻ പറ്റിയത് 2022 ഇത് ഫുള്ള് ചെയ്തിട്ടുള്ളത് ടീം നിർമ്മാണം തന്നെയാണ്. കാരണം ഞാൻ നാട്ടിൽ വളരെ ചുരുങ്ങിയ സമയം ഉണ്ടായിരുന്നുള്ളൂ നാട്ടിൽ. ഇതിൻ്റെ അപ്ഡേറ്റ്സ് എനിക്ക് കിട്ടാറുണ്ട് ത്രൂ ഫോട്ടോസും വീഡിയോസൊക്കെ ആയിട്ട് കിട്ടാറുണ്ട് എന്നല്ലാതെ ഞാൻ വളരെ ചുരുങ്ങിയ സമയം നാട്ടിലുണ്ടായിരുന്നുള്ളൂ. ഞങ്ങളെ ഏരിയയിൽ നിർമ്മാണിൻ്റെ നല്ലൊരു വർക്കായിട്ട് അവർ ടീം നിർമ്മാൺ തന്നെ ഇനിഷ്യേറ്റീവ് എടുത്തിട്ട് ചെയ്തിട്ടുള്ളതാണ്. പിന്നെ ഞാൻ അവർക്ക് ഫുൾ ഫ്രീഡം കൊടുത്തിട്ടുണ്ടായിരുന്നു. ഞാൻ കൂടുതൽ സജഷൻസോ അങ്ങനെയുള്ള കാര്യങ്ങളൊന്നും ഞാൻ പറഞ്ഞിട്ടില്ല. നമ്മളെ സ്റ്റാർട്ടിങ്ങിൽ ഞാൻ ഷെയർ ചെയ്തിട്ടുള്ള എൻ്റെ കൺസെപ്റ്റ് അത് ആ ഡിസൈൻ കിട്ടിയപ്പോൾ തന്നെ നമുക്ക് സാറ്റിസ്ഫൈഡ് ആയിരുന്നു. പക്ഷെ ഇതിൻ്റെ ഓരോ കൺസ്ട്രക്ഷൻ സ്റ്റേജിലും ഒരുപാട് ഡിഫിക്കൽട്ടീസ് ഉണ്ടായിരുന്നു. കാരണം എന്താ പറയുക, എലിവേഷനും അങ്ങനെയുള്ള ആ കേവും അതൊക്കെ ഒരുപാട് ബുദ്ധിമുട്ടുള്ളൊരു കൺസ്ട്രക്ഷൻ ഫേസ് ആയിരുന്നു. പക്ഷേ അൽഹംദുലില്ലാ അവർ ചെയ്തു. ഇൻറ്റീരിയർ എന്ന പോലെ തന്നെ എക്സ്റ്റീരിയറിനും ഒരേ പ്രാധാന്യം വേണമെന്നുള്ളത് ക്ലയൻറ്റിൻ്റെ ഏറ്റവും വലിയൊരു ആഗ്രഹമായിരുന്നു. അതിലേക്ക് നമ്മൾ ചെയ്തിട്ടുള്ളത് ഈ ഡേ വിഷനോടൊപ്പം തന്നെ പകൽ കാഴ്ചയോടൊപ്പം തന്നെ രാത്രി കാഴ്ചക്കും പ്രാധാന്യം കൊടുത്തുകൊണ്ടാണ് ചെയ്തിട്ടുള്ളത്. വീടിന് ആവശ്യാനുസരണമുള്ള ലൈറ്റ്സ്, അത് കൂടുതലും LED ലൈറ്റ്സ് ആണ് കൊടുത്തിട്ടുള്ളത്. വീടിൻ്റെ ലാൻഡ്സ്കേപ്പിലാവട്ടെ, വീടിൻ്റെ ഔട്ട്ഡോർ വാളിലാവട്ടെ, അതുപോലെ തന്നെ ഇൻഡോറിലാവട്ടെ, ഇതെല്ലാം ഏകദേശം ഒരു ഇന്നോവേറ്റീവായിട്ടുള്ള ഈ ഒരു തീമിനോട് ചേർന്ന് നിൽക്കുന്ന രൂപത്തിലാണ് ചെയ്തിട്ടുള്ളത്. മിസ്റ്റർ ഷിഹാബ് ചെറുപ്രായമായതുകൊണ്ട് തന്നെ അദ്ദേഹം ഒരുപാട് നടത്തിയ യാത്രകളും താമസിച്ച കുറേ ഫെസിലിറ്റിയൊക്കെ പുള്ളി മനസ്സിലാക്കിയത് കൊണ്ട് തന്നെ ആൾക്ക് നമ്മൾ കൊടുത്ത ഒരു കോൺസെപ്റ്റ് അല്ലെങ്കിൽ ഒരു ഡിസൈൻ ബ്രീഫ് അത് ആൾ അപ്പാടെ നമ്മൾക്ക് അപ്രൂവ് ചെയ്ത് തന്ന് അതിൻ്റെ ഫുൾ ഫ്രീഡം ഞങ്ങളുടെ ടീമിന് കൊടുക്കുകയായിരുന്നു. ആ ഒരു ഫ്രീഡം തന്നുകൊണ്ടുള്ള റിസൾട്ട് ഹൗസ് വാമിങ് കഴിഞ്ഞതിന് ശേഷം ക്ലയൻറ്റും അതുപോലെ തന്നെ വീട് വന്ന കണ്ട ആളുകളൊക്കെ പറയുമ്പോൾ അത് കിട്ടുന്ന ഫീഡ്ബാക്സിൽ ഉണ്ട് എന്നുള്ളത് മനസ്സിലാക്കുമ്പോൾ ഞങ്ങളും വളരെ ഹാപ്പിയാണ്. നിങ്ങൾ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അതോടൊപ്പം തന്നെ പുതിയ വീഡിയോസ് കാണുന്നതിന് വേണ്ടിയിട്ട് നോട്ടിഫിക്കേഷൻ കിട്ടുന്നതിന് വേണ്ടിയിട്ട് നിങ്ങൾ ബെൽ ബട്ടൺ പ്രസ് ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായങ്ങൾ വളരെ വിലപ്പെട്ടതാണ്. അതുകൊണ്ട് തന്നെ അത് കമൻസ് ആയിട്ടോ ലൈക്കായിട്ടോ നിങ്ങൾ രേഖപ്പെടുത്തണം. ഇതിൻ്റെ ഫേസ്ബുക്ക് ആൻഡ് ഇൻസ്റ്റാഗ്രാം പേജ് നിങ്ങൾ ലൈക്ക് ചെയ്യുക, ഫോളോ ചെയ്യുക. For more architecture content, please like, share and subscribe to our YouTube channel Unlimited Tales. Also, follow us on Instagram and Facebook for more updates.